എന്തിനാണ് എന്റെ വക്കിട്ട് കാണുന്നത്? എന്താണ് ഈ കാണിക്കണത്? മഞ്ഞിപ്പടിയും ചൂണ്ടത്തേടെ വയ്ക്കലാ മാറി ആ പോണോ? ഇത് നോക്കാൻ എനിക്കറിയാം. ഉളുത്തി വലിയടാ, ഇവൻ അരിയാനി ജനിച്ചതാണാ. താൻ തന്നെ പാടാൻ കൊടുക്കും രാഘവ. അങ്ങാട് വിട്ടുകളടാ. ചൂണ്ട വിളിച്ചേക്കുന്നത് രാഘവനാണ്. ഇവനെ കൊണ്ട് ഞാൻ പോകുന്നു. ഒത്തിരാമന്റെ മകൻ അരേനാണെന്ന് പുറക്കാര് പറയും. അത് കേൾക്കാൻ താൻ ഉണ്ടായ മതി. ഇടൂ അവൻ മുടുക്കനാണ് പുള്ളേറ്റ, നല്ല അസലരേ. എന്റെ മുത്ത് പട്ടിണി കിടക്കുകയല്ല, അത്രയും സമാധാനം. എന്റെ മോള് പിന്നെയും കോളേജ് പോവാൻ തുടങ്ങി. ഏ, ആര് പറഞ്ഞു? ആരോ പറഞ്ഞു. ആ കൊച്ചുരാമനാണെന്ന് തോന്നുന്നു. ഒവ്വ, ഞാൻ അത്രക്ക് ഭാഗ്യം കെട്ടവനൊന്നും അല്ല പുള്ളേച്ച, അല്ലേ? ഏക്കെ കലങ്ങി തെളിയുമായിരിക്കും. ഒരു മഴക്കോളുണ്ടല്ല. അച്ഛേ, ആ ചെക്കൻ ഇതുവരെ വന്നില്ലാന്ന്. കൊച്ചുരാമൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. നീ അവനെ പുറംകടൽ വെച്ച് കണ്ട? അവൻ വന്നില്ലേ? ഇല്ല, അവൻ വരുവന്ന്. കാട്ടിലും വേട്ടിലും ഒന്നും അല്ലല്ല പോയിരിക്കണത്, കടലിലല്ലേ. പിന്നെ എന്തിനാണ് വ്യാടിക്കണത്? അച്ഛേ, നീ ഇങ്ങോട്ട് വന്നേ. ഒരു കരക്കമ്പി കേക്കണുണ്ട്. നീയും രാഘവനുമായിട്ട് പുറംകടലിൽ വെച്ച് ഒന്നും രണ്ടും പറഞ്ഞ് അടഞ്ഞൊന്നും തല്ലടത്തിയെന്നും ഒക്കെ ഓരോന്ന് കേക്കണ് നേരാണോ? ആഹാ, ആ പറഞ്ഞവന്റെ നാക്ക് ഞാൻ ചവിട്ടിപ്പറിക്കുമല്ല. സംഗതി നേരാണ് കേട്ടാ. ബോട്ടിന്റെ ഡ്രൈവർ ആ മാപ്പിളാ. അച്ചുവേട്ടനും രാഘവനെയും പുറംകടലിൽ വെച്ച് കണ്ടെന്ന് ഏത് കോടതിയിൽ അയാള് പറയാന്ന് പറഞ്ഞു. തിരിച്ചു പോന്നപ്പോ ഒരു ചോറുപാത്രവും കുടവും വെള്ളത്തിൽ പൊന്തി കിടക്കണ കണ്ടെന്നും പറഞ്ഞു. നമുക്ക് പോലീസിൽ ഒരു ഹരിജി കൊടുത്താലാ? ശരിയാണെങ്കിൽ എന്തല്ല, അച്ചുവേട്ടനെ കരവിടുന്ന പ്രശ്നമില്ല. കൊച്ചുരാമാ,
തരക്കാര് പറയണെന്ന് ഒടയാണ് കേട്ടാ. ഞാനവനെ കണ്ട് ഞങ്ങൾ തമ്മിൽ ഒന്നു രണ്ടും പറയുകയും ചെയ്തു. ആൾക്കാര് പറയണ പോലെ കടലിൽ വെച്ച് ഒരാരെയും ചെയ്യുവാടാ. പിന്നെ ആര് ചെയ്ത് എന്റെ പൊന്നു മകനെ കടലിൽ കൊണ്ടുപോയി മുക്കി കൊന്നില്ലടാ നീ. അവന്റെ ശവമെങ്കിലും താളാതെ മകളെ അച്ഛൻ നിന്റെ മകളുടെ നിലവിട്ട് ഞാൻ നിങ്ങളെ